ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഈ ഒരു RC പ്ലെയിനിൽ എന്തൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളതും പിന്നെ അതിൻ്റെ ഓരോ ഭാഗങ്ങളും അതിൻ്റെ ഓരോ ഘടകങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയിലൊന്ന് മനസ്സിലാക്കാം. ഈ ഒരു RC പ്ലെയിനിൻ്റെ പേര് FT എക്സ്പ്ലോറർ എന്ന പേരുള്ള ഒരു പ്ലെയിനാണിത്. ഇത് സിമ്പിളായിട്ട് ഫസ്റ്റ് ടൈമിൽ ആളുകൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ഒരു RC പ്ലെയിൻ ഉണ്ടാക്കിയാൽ നന്നായിരിക്കും. അങ്ങനെ പറയാനുള്ള കാരണം, ഒരാൾ ഫസ്റ്റ് ഒരു ടൈമിൽ ഒരു RC പ്ലെയിൻ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ 100% ക്രാഷ് ആവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ മോട്ടറും ബാറ്ററിയും ഒക്കെ ബാക്ക് ഭാഗത്ത് ആയതുകൊണ്ട് കാര്യമായിട്ടൊന്നും സംഭവിക്കില്ല. ഇതിൻ്റെ മെയിനായിട്ടുള്ള എൻജിൻ എന്ന് പറയുന്ന ഈ ഒരു ഭാഗമാണ്. ഇതിൻ്റെ ഒരു മോട്ടറും പിന്നെ ഒരു പ്രൊപ്പല്ലറും ഉണ്ടാവും. ആ പ്രൊപ്പല്ലറിൽ നിന്നുണ്ടാകുന്ന ആ എയറിൻ്റെ പവറായിട്ടാണ് ഈ പ്ലെയിൻ മുന്നോട്ടും പോകുന്നത്. ഈ ഒരു RC പ്ലെയിനിൻ്റെ വിങ് അത്യാവശ്യം വലിപ്പമുള്ള ഒരു രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല ഉയരത്തു നിന്നൊക്കെ അത്യാവശ്യം ഗ്ലൈഡ് ചെയ്ത് പോകാനായാണ് ഈ ഒരു വലിപ്പം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഈ ഒരു വിങ്ങിൻ്റെ അകത്തുകൂടെ ഒരു അലൂമിനിയത്തിൻ്റെ ഒരു ട്യൂബ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരിക്കും. അത് ഫ്ലൈ ചെയ്യുമ്പോൾ ഒടിഞ്ഞു പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു അലൂമിനിയം ട്യൂബ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. പിന്നെ മെയിനായിട്ട് വരുന്ന 2 കൺട്രോൾ സർവോസാണ് വരുന്നത്. ഇതിൻ്റെ പേരാണ് എലിവേറ്റർ. ഇത് മേലോട്ട് പൊങ്ങുമ്പോഴാണ് വിമാനം മുകളിലോട്ട് പൊങ്ങുന്നത്. അതായത് ഇത് മേലോട്ട് പൊങ്ങുമ്പോൾ എയർ വന്ന് പേടിച്ച് ബാക്ക് ഭാഗം താവും, ഫ്രണ്ട് ഭാഗം പൊങ്ങും. ബാക്ക് ഭാഗം താങ്ങുമ്പോൾ ഫ്രണ്ട് ഭാഗം ഓട്ടോമാറ്റിക്കായി പൊങ്ങും. പിന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിയുമ്പോഴാണ് ഇടത്തോട്ടും വലത്തോട്ടൊക്കെ ആയിട്ട് പ്ലെയിൻ മുന്നോട്ട് റൊട്ടേഷനായിട്ട് പോകുന്നത്. പിന്നെ ഇത് ആണ് ഇതിൻ്റെ മോട്ടർ. 920 kV 2212 സൈസിലുള്ള മോട്ടറാണിത്. പിന്നെ അതിൻ്റെ ഉൾഭാഗം ബാറ്ററി വെക്കുന്ന ഭാഗങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഇതാണ് ഇതിൻ്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു നോസിൻ്റെ ഭാഗമായിട്ടുള്ള ഇതാണ് ഇതിൻ്റെ ബാറ്ററി. 2200 mAh 3 സെല്ല് 11 വോൾട്ട് 30C ബാറ്ററി ഉണ്ട്. പിന്നെ അതിൻ്റെ റിസീവർ, അതായത് റിമോട്ടിൽ നിന്നുള്ള സിഗ്നലിനെ പിടിച്ചെടുക്കുന്ന റിസീവറാണ് ഈ കാണുന്നത്. ഈ ലൈറ്റ് കത്തുന്നതായിട്ട് കാണാം. പിന്നെ അതിൻ്റെ ട്രാൻസ്മിറ്ററാണിത്. ഞാൻ കാണിച്ചു തരാം. ഇത് ട്രാൻസ്മിറ്റർ ഓണാക്കി എന്നിട്ട് ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള, അത് നമ്മളൊക്കെ പറയുന്ന പോലെ എൻജിൻ. ഇതിങ്ങനെ മേലോട്ട് കൊടുക്കുന്നതനുസരിച്ച് മോട്ടറിൻ്റെ സ്പീഡ് കൂടി വരും. അതായത് നമ്മൾ ആക്സിലേറ്റർ പോലെ തന്നെ ഇതിങ്ങനെ മേലോട്ട് ഇങ്ങനെ കൊടുക്കുന്നതനുസരിച്ച് ഇതിങ്ങനെ മോട്ടറിൻ്റെ സ്പീഡ് കൂടും. അപ്പോൾ എയറിൻ്റെ തള്ളലും കൂടും. അപ്പം പ്ലെയിൻ മുന്നോട്ട് പോകും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതിങ്ങനെ താത്തുമ്പോൾ ഇത് പിടിച്ച് താത്തുമ്പോൾ ഈ സ്റ്റിക്ക് താത്തുമ്പോഴാണ് എലിവേറ്റർ അപ്പ് ആവുക. അതായത് പ്ലെയിൻ മേലോട്ട് പൊങ്ങുക. ഇത് പിടിച്ച് താത്തുമ്പോൾ പ്ലെയിൻ താഴോട്ടാവും. ഓക്കെ. പിന്നെ ഇത് ഇടത്തോട്ടായിട്ടും വലത്തോട്ടായിട്ടും തിരിക്കാൻ, അതായത് ഇങ്ങനെ ഉണ്ടോ, ഒരു ചെറിയൊരു മോട്ടറാണ് ഇതിനുള്ളിൽ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോഴാണ് ഇതിൻ്റെ റൊട്ടേഷനൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവിങ് ആണ്. പിന്നെ ഇത് 3 ചാനൽ പ്ലെയിനാണ്. ഒരു മോട്ടർ ഉണ്ടാവും. പിന്നെ 2 സെർവോ മോട്ടർ. അതാണ് ഈ 2 കൺട്രോൾ സർഫസിനെയും കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ ഈ വിങ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് ഊരാൻ പറ്റിയ രീതിയിലാണ് ഇതിൻ്റെ വിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ഇതിൻ്റെ റബ്ബർ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിയിട്ടാണ് ഈ വിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് പറപ്പിച്ച് നോക്കാം. ഓക്കെ.